എല്ലാവർക്കും നമസ്കാരം. മഹാകവി കുമാരനാശാൻ്റെ ചണ്ഡാല ഭിക്ഷുകി 4-ാം ഭാഗം അവസാന വരികൾ ആലപിക്കുന്നു കുമാരി ചന്ദ്രനന്ദന VS. ഇമ്പം കലർന്നതു കേട്ടു ഭക്തൻ തമ്പുരാൻ രോമാഞ്ചമാർന്നു. തൽക്ഷണമെല്ലാരുമെത്തി അങ്ങ സാക്ഷാൽ സുഗതനികേതം. ഉള്ളറ തന്മറ മാറ്റിയെഴുന്നള്ളി ഭഗവാൻ വെളിയിൽ പൊന്മുകിൽ ചാർത്തുകൾ നീക്കി ഉദിച്ചുന്മുഖനാം രവി പോലെ. വീണു വണങ്ങി നൃപാലൻ മൗലി മാണിക്യദീപിതശാലൻ. ഒട്ടു ഭഗവാനുയർത്തി മഞ്ഞ പട്ടാട തൂങ്ങും പൊൻകൈകൾ. മിന്നിക്ഷണം കൂറ പാറി നിൽക്കും പൊന്നിൻ കൊടിമരം പോലെ. പിന്നെ വിചിത്രാസ്തരത്തിൽ ദേവൻ മന്നവൻ തന്നെ ഇരുത്തി. താനും വിരിപ്പിലിരുന്നാൻ ശുദ്ധമേനിയേറും പൂന്തളത്തിൽ. മറ്റു ജനങ്ങളും വന്നു വന്ദിച്ചുറ്റതാം സ്ഥാനത്തിരുന്നു. കോലായിലുമാസ്തൃതമായി വ്യാസമേലും തിരുമുറ്റമെങ്ങും. ശാലതൻ വാമപാർശ്വത്തിൽ ഖ്യാതികോലും ശ്രമണിമാർത്തങ്ങി. ദക്ഷിണ പാർശ്വത്തതുപോൽ പോന്നു ഭിക്ഷുവര്യന്മാരിരുന്നു. അന്തിപ്പൊന്മേഘാംബരമാർന്നൊളി ചിന്തുന്ന താരങ്ങൾ പോലെ. മധ്യത്തിൽ വീരാസനസ്ഥൻ പരിബദ്ധാസ്യ തേജോവലയൻ. ബുദ്ധൻ തിരുവടി തന്നെ നൃപനുത്തരളാശയൻ നോക്കി. സംഗതി തൻ്റെ ലഘുത്വം കൊണ്ട് ഭംഗുര കണ്ഠനായി മൗനം. കൈക്കൊള്ളും ഭൂപനെ നോക്കി സ്വയമകൃപാത്മാവരുൾ ചെയ്തു. വത്സമാതങ്കിയെ ചൊല്ലി വിജികിത്സയല്ലല്ലി വിഷയം. എന്തു പറവൂ എന്തോർപ്പു ജാതി ഹന്തവിഡംബനം രാജൻ. ക്രോധിച്ചു ജന്തു പോരാടും സ്വന്തനാദത്തിൻ മാറ്റൊലിയോടും. വല്ലി തന്നഗ്രത്തിൽ നിന്നോ ദ്വിജൻ ചൊല്ലുക മേഘത്തിൽ നിന്നോ. യാഗാഗ്നി പോലെ ശമിതൻ ഖണ്ഡയോഗത്തിൽ നിന്നോ ജനിപ്പൂ. അജാതി രക്തത്തിലുണ്ടോ അസ്ഥിമജ്ജ ഇതുകളിലുണ്ടോ. ചണ്ഡാലി തന്മേ ദ്വിജന്റെ ബീജപിണ്ഡത്തിനൂഷരമാണോ. പുണ്ഡ്രമോ പൂണുനൂൽത്താനോ ശിഖാഷഡ്രമോ ജന്മജമാണോ. അക്ഷരബ്രഹ്മം ദ്വിജന്മാർ സ്വയം ശിക്ഷ കൂടാതറിയുന്നു. എല്ലാ കൃമികളും പോലെ ജനിച്ചില്ലാതാമർത്യരെയെല്ലാം കല്യമാം കർമ്മനിയതി കരപല്ലവം താൻ ചെയ്കയല്ലേ. മുട്ടയായും പുഴുവായും നിറം പെട്ട ചിറകുകളാർന്നു ചട്ടറ്റ വിണ്ണിൽ പറന്നു. മലർ മട്ടുണ്ണും പൂമ്പാറ്റയായും പോകുന്നിതു മാറി മാറി പല പാകത്തിലേക ബീജം താൻ. നാമ്പും കരുമൊട്ടും വർണ്ണം പൂണ്ട കൂമ്പും
മലരും സുമം താൻ. നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധു പുലയൻ. ശങ്ക വേണ്ടൊന്നായി പുലർന്നാൽ അതും പൊങ്കതിർ പൂണും ചെടി താൻ. സിദ്ധമതീനു ദൃഷ്ടാന്തം അസ്മൽ പുത്രേ മാതങ്കി തന്നെ. സത്യധർമ്മങ്ങൾക്കെതിരാം ശാസ്ത്രം ശ്രദ്ധിയായി ഗംഗു നൃപതേ. അർത്ഥപ്രവചനം ചെയ്യാ മതിൽ വ്യർത്ഥമുദരം ഭരികൾ. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെ ആചാരമാവാം. നാളത്തെ ശാസ്ത്രമതാവാം അതിൽ മൂളായിക സമ്മതം രാജൻ. എന്തിനെന്നുമെങ്ങോട്ടെന്നും സ്വയം ഹന്ത വിവരമില്ലാതെ. അന്ധകാരപ്രാന്തരത്തിൽ കഷ്ടം അന്ധരെ അന്തർനയിപ്പോ. വൃക്ഷമായും ചെടിയായും പരം പക്ഷിയായും മൃഗമായും. ലക്ഷം ജന്മങ്ങൾ കഴിഞ്ഞാൽ ജന്തു പക്ഷേ മനുഷ്യനായെന്നാം. എന്നെ തുടർന്നെഴും നീണ്ട ജന്മ പൊന്നോമൽ ചങ്ങല തൻ്റെ. പിന്നിലെ കണ്ണിയോരോന്നിൽ പൊങ്ങി മിന്നി എന്നെ തന്നെ കാണൂ. ഓടും മുയൽ കൂറ്റനായും മരം ചാടിയായും പാഞ്ഞിരകൾ. തേടും കരിമ്പുലിയായും വേട്ടയാടുന്ന വേടനായും ഞാൻ. ജന്തുക്കളൊക്കെ ഈ വണ്ണം ശ്രീമൻ ഹന്ത സഹചരെന്നല്ല. ചിന്തിക്കിലൊന്നായി വരുന്നു പിന്നെ എന്തന്തരം മർത്യർക്കു തമ്മിൽ. ചിന്തിക്കിലൊന്നായി വരുന്നു പിന്നെ എന്തന്തരം മർത്യർക്കു തമ്മിൽ. വ്യാമോഹമാർന്നും സുഖത്തിൽ പരക്ഷേമത്തിൽ വിപ്രിയമാർന്നും. പാമര ചിത്തം പുകഞ്ഞു പൊങ്ങും ധൂമമാമീർഷ്യതാൻ ജാതി. ഗർവമായും ദ്വേഷമായും പിന്നെ സർവമനോരോഷമായും. ആയതുമാറുന്നു വർണ്ണം സ്വയം സായന്തനാംബുദം പോലെ. സ്വന്ത കുടുംബം പിരിക്കും അത് ബന്ധുക്കളെ വിഭജിക്കും. ഹന്ത വർഗങ്ങൾ തിരിക്കും പകച്ചന്ത്യമായി ലോകം മുടിക്കും. തന്നാശ്രിതരെയും ലോകത്തെയും തിന്നും കറുത്തോരിത്തിയെ. ആരാധിക്കായ് മിൻ അസൂയ മഹാമാരിയെ ജാതിയെ ആരും. ചൊല്ലുവിൻ ജന്തുവെ താഴ്ത്തും ദോഷമെല്ലാം ഇതിലടങ്ങുന്നു. ഈ രാക്ഷസിയെ ജയിച്ചാൽ ഘോര നാരകദ്വാരമടഞ്ഞു. ഭോഗപരയായി ജന്തു രക്തരാഗയാമാഹിംസ തന്നെ. പൂജ്യൻ നൃപൻ ബിംബിസാരൻ തൻ്റെ രാജ്യത്തിൽ നിന്ന് കലിച്ചു. താണസമസൃഷ്ടർ തന്നെ നിജഭ്രൂണത്തിൽ കൊല്ലാതെ കൊന്നു. ജന്മം വിഫലമാക്കിയിടും മഹാകൽമഷകാരിണിയായി. ചാതുര്യമായി പല വർണ്ണം തേടും ജാതിയാമീ ഹിംസ തന്നെ. ഭൂതദയയെ നിലച്ചും സ്വന്ത നീതിയെ ഓർത്തും നൃപേന്ദ്ര.
നിഷ്കൃഷ്ടമാജ്ഞയാലേ അങ്ങും നിഷ്കാസിക്കിൽ ശുഭമായി. ചെന്നതു ലോകക്ഷേമാർത്ഥം ചെയ്യുക എന്നല്ലി ധർമാശ്രമത്തിൽ. എന്നും ഈ ബാധ കടക്കാതാക്കുകയെന്നർത്ഥിക്കുന്നു യൂപത്തിൽ. ആട്ടിൻ കിടാവിനെ മീളാൻ ആഞ്ഞു നീട്ടിയ കണ്ഠം നൃപതേ. മോഹം കളഞ്ഞു ജനത്തെ തമ്മിൽ സ്നേഹിപ്പാൻ ചൊൽക നരേന്ദ്ര. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം. സ്നേഹം നരകത്തിൻ ദ്വീപിൽ, സ്വർഗഗേഹം പണിയും മടുത്വം. അമ്മ തന്നെഞ്ഞോ ഞരമ്പിൽ തങ്ങിച്ചെമ്മി ചെഞ്ചോരയെ തന്നെ അമ്മിഞ്ഞത്തൂവമൃതാക്കും മൈത്രി നമ്മോടതോതുന്നു രാജൻ. ചൊല്ലിനേൻ ഈർഷ്യയല്ലാതെ മർത്യർക്കില്ലതാനില്ലതാൻ ജാതി. മുൾപ്പാടു വീണു വണങ്ങി നൃപനദ്ഭുത ഭക്തി വിവശൻ. കൽപ്പന പോലെ എന്നോതി സ്ഫുടം കൂപ്പിയ പാണിദ്വയത്താൽ ആനന്ദബാഷ്പം ചൊരിഞ്ഞു സഭയാനത മൗലിയായപ്പോൾ. ലോലാശ്രു വീണു പൂർവാംഗം ആർദ്രചേലമായി ഭിക്ഷുകീ വൃന്ദം. ഓലും മഞ്ഞിൽ പൂ നനഞ്ഞ കൃതമാലവനം പോൽ വിളങ്ങി. ചെമ്പുൽ കരാബ്ജങ്ങൾ പൊക്കി ആശിസ് അൻപിലരുളി എല്ലാവർക്കും. ഉള്ളിലേക്കദിവ്യരൂപം എഴുന്നള്ളി ഭുവനേകദീപം. ഉന്നത ശാഖിമേൽ നിന്നും വെയിൽ പുന്നൊളിയാഗത ദേവർ. വിൺമേൽ മടങ്ങും കണക്കെ പൊങ്ങി അമ്മഹായോഗം പിരിഞ്ഞു. വാസന്തി കുന്ദ കുമുദ മലർ വാസനാചർച്ചിതമായി. എങ്ങുമൊരു ശാന്തി വീശി ലോകം മുങ്ങി നിർവാണത്തിൽ താനേ. എത്തി നിന്നു ഭാരതത്തിൽ ഒരു 10 ശതാബ്ദം അശാന്തി. എത്തി നിന്നു ഭാരതത്തിൽ ഒരു 10 ശതാബ്ദം അശാന്തി. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.